മലപ്പുറത്ത് നിന്ന് മൂന്നാറിലേക്ക് നേരിട്ടൊരു KSRTC അതും വെറും 1000 രൂപ. ഇതുവരെ 547 പേരാണ് മലപ്പുറത്ത് നിന്ന് മൂന്നാറിലേക്ക് പോകാനായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. KSRTCയുടെ ആദ്യ ടൂറിസം എക്സ്ക്ലൂസീവ് സ്പെഷ്യൽ സർവീസ് കൂടിയാണ് മലപ്പുറത്ത് ശനിയാഴ്ച തുടങ്ങുന്നത്. കാലങ്ങളായി മനസ്സിൽ കൊണ്ടുനടക്കുന്ന ഒരു ട്രിപ്പാണ് ഒരു മൂന്നാർ ട്രിപ്പ്. ബഡ്ജറ്റും സമയവും അങ്ങനെ പല കാരണങ്ങളെ കൊണ്ട് നീണ്ടുപോയ ട്രിപ്പ്. അപ്പോഴാണ് അറിഞ്ഞത് നമ്മുടെ KSRTC നമ്മുടെ സ്വന്തം ആനവണ്ടി നമുക്ക് വേണ്ടി ഇങ്ങനെ ഒരു നല്ല അടിപൊളി ഒരു ബഡ്ജറ്റ് ട്രിപ്പ് ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാനും പോയി ഒരു ട്രിപ്പ്. ട്രിപ്പിനെ കുറിച്ച് അറിയേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് ഇതിൽ പറയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണണേ. മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട് ഇവർ ഈ ട്രിപ്പിന്. സൂപ്പർ ഫാസ്റ്റ്, ഡിലക്സ്, AC. 1000, 1200, 1500 എന്നിങ്ങനെയാണ് നിരക്ക് വരുന്നത്. ഫസ്റ്റ് ഡേ ഉച്ചയ്ക്ക് 1 മണിക്ക് യാത്ര തുടങ്ങി രാത്രി 3:00 പിറ്റേ ദിവസം രാവിലെ 9 മണിക്ക് സൈറ്റ് സീയിങ് ഇങ്ങനെ ഇറങ്ങി വൈകുന്നേരത്തോടുകൂടി മൂന്നാർ ഡിപ്പോയിൽ തിരിച്ചെത്തി അവിടുന്ന് രാത്രി ഭക്ഷണവും കഴിച്ചിട്ട് തിരിച്ച് മലപ്പുറത്തേക്ക്. ഇങ്ങനെയാണ് ഇവർ ട്രിപ്പ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനിടയിൽ ഭക്ഷണത്തിനൊക്കെ അതാത് സമയങ്ങളിൽ അവർ ഹോട്ടലിൻ്റെ മുമ്പിലൊക്കെ നിർത്തി തരും. എൻ്റെ ഒരു ബഡ്ജറ്റ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഞാൻ സൂപ്പർ ഫാസ്റ്റാണ് സെലക്ട് ചെയ്തുള്ളത് കേട്ടോ. ബസ്സിൻ്റെ ഉൾവശമൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ട്രിപ്പിൽ തന്നെ 4 ഫാമിലി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ധൈര്യമായിട്ട് ഫാമിലിക്കും ഈ ട്രിപ്പ് ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ യാത്ര തുടങ്ങാൻ പോകാം. ബസ്സൊക്കെ ഇവിടെ സെറ്റാണ്. ഒരുവിധം ടീമുകളൊക്കെ എല്ലാവരും എത്തി തുടങ്ങിയിട്ടുണ്ട്. കറക്റ്റ് ടൈം ആട്ടോ, കറക്റ്റ് 1 മണി എന്ന് പറഞ്ഞാൽ 1 മണി. അത് യാത്രക്കാർ വരുന്നതിൻ്റെ ചെറിയ ചെറിയ താമസങ്ങൾ, ഡ്രൈവർമാരും അല്ലാത്തവരൊക്കെ ആയിട്ട് നല്ല ഫുൾ ടീം ഇവിടെ സെറ്റാണ്. ഫുൾ എൻജോയ് ആയിരിക്കും വിചാരിക്കണം. ഏതായാലും നമുക്ക് നോക്കാം. ഡ്രൈവറായിട്ട് എന്തായിരുന്നു വേട്ട പേര്? ഏതാ? ശ്രീനി. ശ്രീനി, ഓക്കെ ഓക്കെ. വെള്ളിയാഴ്ച ജുമാ ദിവസം ആയതുകൊണ്ട് തന്നെ 2 പേര് വൈകി നമ്മൾ 1:30 യാത്ര പുറപ്പെടുന്നത്. പിന്നെ നമുക്ക് ഈ യാത്രയിൽ വഴിയിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. നമ്മൾ KSRTC ഡിപ്പോയിൽ, മലപ്പുറം ഡിപ്പോയിൽ എത്തിയിട്ട് തന്നെ ജോയിൻ ചെയ്യണമെന്നൊന്നുമില്ല. നമുക്ക് വഴിയിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ജോയിൻ ചെയ്യാം. നേരത്തെ അവരൊന്ന് വിളിച്ചറിയിക്കണമെന്ന് മാത്രം. പിന്നെ നമുക്ക് കുടിക്കാനുള്ള വെള്ളം ഇവർ തന്നെ വണ്ടിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളെ സീറ്റിൽ അവർ എത്തിച്ചു തരും. പിന്നെ യാത്രക്കിടയിൽ നമ്മളെ എന്ത് ആവശ്യങ്ങൾക്കും അവർ വണ്ടി നിർത്തി സൗകര്യപ്പെടുത്തി തരും കേട്ടോ. ഇനി മൂത്രമൊഴിക്കാനോ മരുന്ന് വാങ്ങാനോ വല്ല സാധനങ്ങൾ വാങ്ങാനൊക്കെ ഉണ്ടെങ്കിലൊക്കെ അവർ അറിയിച്ചു കഴിഞ്ഞാൽ അവർ വണ്ടി നിർത്തി നമുക്ക് സൗകര്യപ്പെടുത്തി തരും. പിന്നെ വണ്ടിയിലെ ജീവനക്കാർ, അതായത് ഡ്രൈവറും കണ്ടക്ടറും, അവരുടെ പണിയെടുത്ത് അടങ്ങി ഒതുങ്ങി ഇരിക്കല്ല കേട്ടോ. നമ്മളെല്ലാ കാര്യങ്ങൾക്കും അവർ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. ഫുൾ സപ്പോർട്ടായിരിക്കും. ഫുൾ എൻജോയ് ആയിരുന്നു കേട്ടോ. അതേ, അങ്ങനെ നമ്മുടെ യാത്ര സ്മൂത്തായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ കഴിഞ്ഞതോടുകൂടി അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്തു. അങ്ങനെ മഴയെ ആസ്വദിച്ച് യാത്രക്കാരൊക്കെ ഫുള്ള് കയറി അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു 4:30 നമ്മൾ വൈകുന്നേര ചായക്ക് വേണ്ടിയിട്ട് വണ്ടി സൈഡാക്കി കേട്ടോ. നെല്ലായി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു തട്ടുകട സെറ്റപ്പിലുള്ള ഒരു ടീ സ്റ്റാളിൻ്റെ മുമ്പിലായിരുന്നു വണ്ടി സൈഡാക്കിയത്. കുഴപ്പമില്ല, അവിടെ ഹെവി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇനി ചെറുകടി ചായ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ രണ്ടും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിയും ബസ്സിൻ്റെ മുമ്പിലുള്ള ഫോട്ടോ എടുപ്പും ഒക്കെ കൂടിയായി. അങ്ങനെ 1.5 മണിക്കൂറോളം നമ്മൾ അവിടെ ചിലവഴിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പുറപ്പെടുകയാണ്. അതിനുശേഷമാണ് കേട്ടോ നമ്മുടെ ബസ് ഒന്ന് ഫുള്ള് മൂഡിലേക്ക് എത്തിയത്. ഇതേ അതിന് കാരണക്കാരൻ ഇവനാണ്. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? പാട്ടൊന്നും പാടാനറിയില്ല. അങ്ങനെ കാണാൻ തോന്നിക്കുന്നു ബഷീറൊന്നും നിർബന്ധിച്ചാണ്ട്
ടിക്കറ്റ് എടുക്കാത്തവരോ ഒറ്റ ബസിലിരുത്തൂലട്ടാ, ഒക്കത്തിന് പുറത്തായി. എന്റെ പേര് ഷഫീഖ്, ഷഫീഖ് ബ്ലോഗ്. അപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാണ്, വേങ്ങരക്ക് അടുത്ത് കോട്ടക്ക തന്നെയാണ് ആള്. എന്റെ പേര് ഫാരിസ്, വേങ്ങരന്ന്. ഫാരി ബ്ലോഗ്സ്. അവൻ അവൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് എല്ലാവരും പരിചയപ്പെട്ട് വ്ളോഗ് എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കാം കേട്ടോ. ആൾ ഉഷാറാട്ടോ, ആൾ ഫുൾ ആക്റ്റീവാണ്, പറയാതെ വയ്യ. അവനുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഈ ബസ് ഒന്ന് ഓൺ ആയത്. നമ്മൾ പരസ്പരം അറിയുന്ന ആളുകൊണ്ട് അത് കാണുന്ന ആരും ഞാൻ കണ്ടോട്ട് വരുന്നില്ല. എന്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ കണ്ടോട്ട് ജോലി ചെയ്യുന്നു. അങ്ങനെ ചിലരൊക്കെ മൈക്കിൻ്റെ അടുത്ത് വന്ന് പരിചയപ്പെടലും അനുഭവങ്ങൾ പങ്കുവെക്കലും ഒക്കെ കഴിഞ്ഞപ്പോൾ ഇതിനിതേ ഇരുട്ടായിട്ടോ. ഇരുട്ടായതിന് ശേഷമാണ് ബസ് ഒന്നും കൂടി ഒന്ന് ആക്റ്റീവായത്. ചിലരൊക്കെ അങ്ങനൊരു 7:50 ആയപ്പോഴേക്കും നമ്മൾ മലക്കപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിട്ടോ. ഡ്രൈവർ വണ്ടി സൈഡാക്കി തന്നു. പക്ഷേ എന്താ ചെയ്യുക, നമ്മൾ ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ആ കാണുന്ന കാഴ്ച മാത്രമേ കാണാൻ പറ്റുള്ളൂ. നല്ല വെള്ളം ഉണ്ടായിരുന്നു, നല്ല വെള്ളച്ചാട്ടം. പലരും കണ്ടിട്ടുണ്ടാവല്ലോ മൂന്നാറിൽ യാത്രക്കിടയിൽ പലരും കണ്ടതായിരിക്കും വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം കണ്ട് മടങ്ങി നമ്മളൊരു 8:30 ആയപ്പോഴേക്കും രാത്രി ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വണ്ടി സൈഡാക്കി. ഇത് പക്ഷേ മോശമില്ലാത്ത നല്ലൊരു റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പ് തന്നെയാണ് സൈഡാക്കിയത്. ഇനി എ സി റൂംസ് വേണമെങ്കിൽ അങ്ങനെ, സാധാ മാതിയെങ്കിൽ അങ്ങനെ. ഏതായാലും ഞാനൊരു സെറ്റ് പൊറോട്ടയും ബീഫും അങ്ങ് പാസ്സാക്കി. അങ്ങനെ ഡിന്നറൊക്കെ കഴിഞ്ഞ് നമ്മൾ മടങ്ങിയതേ ഒരു 10:30 ആയപ്പോഴേക്കും നമ്മൾ ഇതാ മൂന്നാർ കെ എസ് ആർ ടി സി ഡിപ്പോയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ബസ്സുകളൊക്കെയാണ് നമുക്ക് സ്റ്റേ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്റ്റേ അറേഞ്ച് ചെയ്തത് നമുക്ക് ഇങ്ങനെയുള്ള യാത്രക്കാർക്ക് മാത്രം ഉള്ളതല്ല കേട്ടോ. ഇവിടെ വന്ന് മൂന്നാറിൽ ട്രിപ്പ് വരുന്ന ഏതൊരാൾക്കും വെറും 100 രൂപയ്ക്ക് ഇങ്ങനത്തെ സ്ലീപ്പിംഗ് ബെർത്തുകൾ നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. വെറും 100 രൂപയെ ചാർജ് വരുന്നുള്ളൂ കേട്ടോ. പക്ഷെ നമുക്കിതിന് എക്സ്ട്രാ ഒന്നും പേ ചെയ്യേണ്ട, നമ്മുടെ പാക്കേജിൽ തന്നെ ഉൾപ്പെടുന്നതാണ് ഈ സ്റ്റേ അറേഞ്ച്. പിന്നെ കാണുന്ന ബസ്സുകളൊക്കെ നമുക്ക് സ്റ്റേ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കട്ടപ്പുറത്തുള്ള ബസ്സുകളൊക്കെ ഈ രീതിയിൽ സ്റ്റേ ആക്കി വെച്ചിരിക്കണം. നമ്മുടെ സ്ലീപ്പർ ബസ്സിലെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നാളെ രാവിലെ കാണിച്ചു തരാം. ഇപ്പം നേരം ഏറെ വൈകി, ഇനി ഞാനൊന്ന് പോയി ഉറങ്ങട്ടെ കേട്ടോ. ഗുഡ് മോർണിംഗ്. അപ്പം നമ്മൾ രണ്ടാമത്തെ ദിവസം ഇന്ന് സൈറ്റ് സീയിങ്ങും മറ്റുമൊക്കെയാണ്. എല്ലാവരും നമ്മുടെ ടീം ഫുള്ള് അവിടെ കുളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റായി കൊടുക്കണം. ഞാൻ പിന്നെ നേരത്തെ കുളിച്ച് സെറ്റായി. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് യാത്രയിൽ, സൈറ്റ് എവിടെയൊക്കെയാണ് കാണാനുള്ളതെന്നുള്ളതൊക്കെ നമുക്ക് യാത്രയിൽ ഞാൻ പറയാം. ഒരു മെയിൻ ബ്ലോഗർ നമ്മളെ ബസ്സിലുണ്ടായിട്ട് ആളെ കിട്ടിയിട്ടില്ല. കാരണം ആള് ഡ്രൈവറെ സീറ്റിൽ പിന്നിൽ സീറ്റ് പിടിച്ച് അവിടുന്ന് ഭയങ്കര എന്റർടൈൻമെന്റും കാര്യങ്ങളും തള്ളുമായിട്ട് നമുക്ക് ഇതുവരെ കിട്ടിയില്ല. ഏതായാലും പരിചയപ്പെടുത്തിക്കോളൂ. മുക്താറാണ് പേര്. മുക്താറാണ്. ചാനൽ നെയിം ട്രാവൽ കിങ് ആണ്. പിന്നെ ഈ ഒരു ബ്ലോഗർ നമ്മളെല്ലാരും ഉഷാറാക്കി കൊണ്ടുവന്ന് ഡാൻസ് കളിക്കാനും ഒക്കെ സെറ്റാക്കി കൊണ്ടുവന്നിട്ട് പുള്ളി ബാക്കിൽ തന്നെ. എന്റെ ഭാഗത്ത് എനിക്ക് ബാക്കിൽ സീറ്റ് മുന്നോട്ട് കേറി വരാലോ, വിഷയമല്ലല്ലോ. ഇല്ല, അതല്ല, നമുക്ക് ബസ്സിന് ഒന്നോ രണ്ടോ ആൾക്കാർ അങ്ങനത്തെ ഉണ്ടായാൽ മതി, ബാക്കിയൊക്കെ ആ ഒരു എന്റർടൈൻമെന്റ് നിങ്ങളൊരു സപ്പോർട്ട് ചെയ്യണോ. ഏതായാലും ഇതാണ്. അപ്പൊ അപ്പൊ ആളെ ചാനലിലെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കും. അപ്പൊ എന്റെ സബ്സ്ക്രൈബർ കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കേറി നോക്കി സപ്പോർട്ട് ചെയ്യണം. ട്രാവൽ വീഡിയോ മാത്രമാണ് ചെയ്യുന്നത്. രണ്ടുപേരും ട്രാവൽ വീഡിയോ ചാനലിലാണ്. അപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സപ്പോർട്ട് വേണം. നാലേക്ക് മുന്നോട്ട് പോകുള്ളൂല്ലേ. പുള്ളിന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാഴ്ചകളൊക്കെ മുമ്പിൽ. തുടക്കക്കാരാന്നുള്ളതിന്റെ ചെറിയ ചെറിയ കുറവുകൾ ഉണ്ടാവും. ഏതൊരു ഇതിലായാലും തുടക്കം ചെയ്തിട്ട് മുന്നേറണം എന്നുള്ള ആൾക്കാരാണ്. ഒരാളും കൂടി ഉണ്ട് നമ്മളെ ഫുൾ വ്ലോഗ്. ഏതായാലും മഞ്ഞിന്റെ കുറവ് ഇവിടെ നികത്തുണ്ട്, ബസ് തന്നെ നികത്തുണ്ട്. പക്ഷെ എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആനവണ്ടി എന്നൊക്കെ പറഞ്ഞപ്പോ നോർമലി നമ്മളിപ്പോ കോഴിക്കോട് എറണാകുളം പോണ ആ ഒരു ട്രിപ്പ് മാതിരിയാണ്. ഫസ്റ്റ് ടൈം ആണോ? ഫസ്റ്റ് ടൈം. ഇത്
പ്ലാനിങ്ങിലിങ്ങനെയൊന്നല്ല, ഒരു രണ്ടു മൂന്നും ദിവസം മൂന്നാർ എക്സ്പ്ലോർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ട്രിപ്പ് ആയിരുന്നു പ്ലാൻ. പക്ഷെ ഇത് കേട്ടപ്പോ അത് പിന്നാക്കി വെച്ചിട്ട് ചെറിയ ബഡ്ജറ്റ് നെക്സ്റ്റ് വീക്ക് അടുത്ത തുടങ്ങുന്നുണ്ട് മലപ്പുറം അടിമാലിയിലേക്ക്. അതും ഇതേമാതിരി 600 രൂപന്റേതാണ്. അതും നമ്മൾ ഫസ്റ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ബുക്ക് ചെയ്തിട്ടുണ്ട് നമ്മള് ടൈം അനുസരിച്ച് ഗവി വരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് കെഎസ്ആർടിസി ഒരുപാട് യാത്രകള് ഇതാകുന്നുണ്ട്. എല്ലാരും സപ്പോർട്ട് ചെയ്യാം. ഇതിപ്പോ ഒരു കുടുംബം പോലാണ് നമ്മള്. അത് നമ്മളെ അടുത്ത ബ്ലോഗർ ബസ് മുഴുവൻ ചള്ളി വെതറിങ് കണ്ടത് ബ്ലോഗർ ഒന്നും അറിയാത്ത പോലെ ഒന്ന് പരിചയപ്പെടുത്തി. നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്. നമ്മളെ നാട്ടിൽ പറഞ്ഞാൽ ഭയങ്കര ആള് കോട്ടക്കലാണ്. പരിചയപ്പെടുത്തിക്കോ. ഞാൻ ഷെഫീക്ക് കോട്ടക്കലേ. ചെറിയ യൂട്യൂബറാണ്. ചെറിയൊരു യൂട്യൂബറും വലിയൊരു കർഷകനും. അങ്ങനെ എന്തായാലും ആ കർഷകന്റെ കൃഷിയും കാര്യങ്ങളും കാണാനൊക്കെ ഞാൻ എന്തായാലും പോകുന്നുണ്ട്. അതൊരു ബ്ലോഗാക്കണം ഇൻഷാല്ലാഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ എന്താ ഇനി ബാക്കി പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കൂടാം. ഇനി ഞാനിവിടെ നമ്മൾ സ്റ്റേ ചെയ്ത ബസ്സിനുള്ളിലെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പ്ലഗ് പോയിന്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോണ് ചാർജ് ചെയ്യാനും കാര്യങ്ങളും. പിന്നെ ഒരു ഡ്രസ്സിംഗ് റൂമുമാതിരി റൂം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡ്രസ് ചേഞ്ച് ചെയ്യാനും മറ്റും. പിന്നെ ബാത്റൂം വന്നിട്ട് അത് പുറത്താണ്. അത് കോമൺ ബാത്റൂമാണ്. അത് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഡൈനിങ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുടിവെള്ളം ഉണ്ട്, മിറർ, ചെറിയൊരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ആൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും, ഒരു ട്രിപ്പ് വന്ന് ഒരു സ്റ്റേ എടുക്കുന്ന ആൾക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ നമുക്ക് ഇതിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എവിടെ കിടന്നല്ലേ? ഞാനിവിടെ. എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ സ്റ്റേ? അടിപൊളി. ഒരു വരുന്നവർക്ക് എന്താ അഡ്വൈസ് പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? അടിപൊളിയായിട്ടുള്ള ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ സുഖമായിട്ട് ഉറങ്ങാനുള്ള, ഞാൻ ഈ സ്റ്റേനെ കുറിച്ച്, അതായത് ഇവിടെ കിടത്തും നമുക്ക് അല്ലെ ഒരാൾക്ക് കംഫർട്ടായിട്ട് ഉറങ്ങാനുള്ള ഒരു സംവിധാനം കെഎസ്ആർടിസി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിപ്പോ നമ്മുടെ ട്രിപ്പിനല്ലാതെ 100 രൂപക്ക് ഒരു സീറ്റ്, ഒരു അത് കിട്ടും, ബെർത്ത് കിട്ടും. അപ്പോ അങ്ങനെ വരുന്നവർക്ക് 100 രൂപക്ക് എന്തായാലും അല്ലെ വെർത്ത്? അല്ല 100 രൂപക്ക് 100% വെർത്താണ്. ഫാമിലീസിനെ ഇപ്പൊ നേരത്തെ നിങ്ങള് ഇത് ചെയ്യുന്ന കണ്ടു അല്ലെ സർബായ്? എന്താ ഫാമിലീസ് എന്താ പറഞ്ഞ അഭിപ്രായം? കാരണം നിങ്ങളിപ്പോ ഇങ്ങോട്ട് മടിച്ചു നിൽക്കേണ്ട ആവശ്യമൊന്നുമല്ല. ഫാമിലീസ് ആയിട്ട് വരാണെങ്കിൽ വേറെ തന്നെ ബെർത്ത് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തു, വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും. നമ്മുടെ ഡിപ്പോക്ക് മുന്നിൽ തന്നെ ആയിട്ടാണ് ഇത് ബാത്റൂമുകൾ വരുന്നത്. ജെൻസിനും ലേഡീസിനൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് ബാത്റൂം ഉള്ളത്. ബാത്റൂമിനെ പറ്റിയും മോശം അഭിപ്രായം ഒന്നും പറയാനില്ല. നല്ല വൃത്തിയിൽ തന്നെ ഉള്ളതാണ് ബാത്റൂമുകൾ. നാലോ അഞ്ചോ ബാത്റൂമുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇനി ഒരു ടീമായിട്ട് വന്നാലും വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമ്മളെ കാര്യങ്ങൾ നമുക്ക് തീർക്കാൻ പറ്റും. മൂന്നാറിൽ വന്നിട്ട് രാവിലെ കോടിറങ്ങണ കാഴ്ച ഇല്ല എന്നുള്ള പ്രശ്നമില്ല. ഞാൻ വിചാരിച്ചിരുന്നു കോടയൊന്നും കാണൂല. എന്തായാലും ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ ഇത്? ഇവിടെ ഇങ്ങനെ ഒരു പഴയ ബസ്സിനത് ഈ രീതിയിൽ ഒന്നുമില്ല. നമുക്ക് അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ അപ്പുറത്ത് കാണുന്ന ആ വ്യൂ ഒക്കെ ഷാറായിട്ട് ഒന്നും കൂടി ഹൈറ്റ് ഒന്ന് കാണാൻ പറ്റും. പിന്നെ ഫോട്ടോ എടുക്കാനും മറ്റൊക്കെ വേണ്ടിയിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഫ്രണ്ട്സ്, മൂന്നാറിന്റെ പാർട്ട് വണ്ണ് ഇവിടെ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോ മൂന്നാറിലേക്കുള്ള ഈ ട്രിപ്പിന്റെ ഡീറ്റെയിലും കാര്യങ്ങളാണ് ഈ വീഡിയോയിലുണ്ടായിരുന്നത്. അപ്പൊ ഇനി അടുത്ത വീഡിയോ അല്ല അടുത്ത എപ്പിസോഡിൽ ഞാൻ ഇവിടുത്തെ സൈറ്റ് സീയിങ്ങിന്റെ ഡീറ്റെയിലുകൾ, എവിടെയൊക്കെ എന്തെല്ലാം കാണാണ്ട് എന്നുള്ളതിന്റെ വിശേഷങ്ങളാണ് അടുത്ത വീഡിയോയിൽ പങ്കുവെക്കുക. അപ്പൊ പാർട്ട് 2 കാണാൻ ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത പാർട്ട് 2 ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.